അവിടെ ഒരു കല്യാണ വേദിയിൽ മംഗളകർമ്മം നടക്കുന്ന ഒരു വേദിയിൽ നിങ്ങൾ പരസ്പരം കണ്ടിട്ട് കൈ കൊടുത്തില്ല, അതൊരു ബോധമില്ലാത്ത പരിപാടിയല്ലേ? ആണോ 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 സത്യതി, നമ്മുടെ എൻ്റെ പ്രവൃത്തിയും വർത്തമാനവും തമ്മിൽ നല്ല ബന്ധവും ആത്മാർത്ഥതയൊക്കെ ഉള്ള ആളാണ്. നമ്മൾ ഈ ചാനലുകളുടെ മുന്നിൽ നിങ്ങൾക്കൊരു വാർത്ത തരാൻ വേണ്ടി അഭ്യാസങ്ങൾ കാണിക്കുകയാണ്. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയുടെ മുന്നിൽ പോയി ഒരു വാർത്ത ഉണ്ടാക്കി. ഇന്ന് രാവിലെ ഞാൻ നോക്കുമ്പം റിപ്പോർട്ടർ ചാനലല്ലേ, റിപ്പോർട്ടർ ചാനൽ ഒരു മര്യാദയില്ലാതെ ഉമ്മൻചാണ്ടി സാറിനെ തള്ളിയും പറഞ്ഞു. നമുക്ക് ഞാൻ കുറച്ച് ആത്മാർത്ഥതയൊക്കെ ഉള്ള ആളാണ്. ഞാനിപ്പോൾ നിങ്ങളോട് ചിരിച്ചാൽ ഞാൻ ആത്മാർത്ഥമായിട്ടാണ് ചിരിക്കുന്നത്. ഞാൻ നിങ്ങളോട് പരിഭവം പറയുമ്പം ആത്മാർത്ഥമായിട്ടാണ് പരിഭവം പറയുന്നത്. എൻ്റെ പ്രവൃത്തിക്ക് ഒരു ആത്മാർത്ഥതയുണ്ട്, എനിക്കങ്ങനെ ഈ അഭ്യാസം പറ്റില്ല. കുലം കുത്തിയ ആൾക്ക് പിന്നെ കൊന്നാലും സമരസപ്പെടില്ല എന്ന് തന്നെയാണ്. ഞങ്ങള് ഒരു സെക്കൻഡ്, ഇങ്ങനെ കൊല്ലും കുലം കുത്തികളെ കൊല്ലുന്ന ഏർപ്പാടിൽ ഞങ്ങളില്ല. ഞാനതല്ല, ഞാൻ മിണ്ടിയായിരുന്നു. എന്നോട് പറഞ്ഞു ഷാഫി ഇപ്പുറത്തുണ്ട് എന്നോട് ഓൾക്ക് വിളിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു അപ്പുറത്ത് തന്നെ ഉണ്ടാവണേന്ന് ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അത് ഞാൻ പറഞ്ഞായിരുന്നു. അതൊക്കെ ചാണ്ടി ഉമ്മൻ തന്നെ ഇവിടെ വന്നിട്ട് ഈ ഇലക്ഷനിൽ പാലക്കാട്ട് രാഹുൽ മാങ്കുട്ടത്തിൻ്റെ വിജയത്തിന് വേണ്ടി എത്ര സിൻസിയറായിട്ടാണ് അയാൾ സ്റ്റാൻഡ് എടുത്തത്. അപ്പം ചാണ്ടി ഉമ്മൻ നേരിട്ട് വന്ന് പറയുന്ന സ്റ്റാൻഡിനേക്കാൾ കൂടുതലൊന്നും അക്കാര്യത്തിൽ ഒരു പ്രതികരണം ആവശ്യമുണ്ടെന്ന് ഞങ്ങൾ കരുതുന്നില്ല. അത്രയും വലിപ്പമൊന്നും എനിക്കില്ലാന്നേ, ഇവർ ഈ പറഞ്ഞ അത്ര വലിപ്പമൊന്നും എനിക്കില്ല. ഞാൻ അവർ അത്ര അതെ സി, ഞാനൊരു കാര്യം പറയാം. ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങൾ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഇവിടെ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് അപ്രതീക്ഷിതമായിട്ട് വന്നാണ് മാസങ്ങളായി. അതിലിങ്ങനെ ഒരു മറിഞ്ഞു കിടക്കുന്ന ഇല എടുത്തിട്ട് ഒന്ന് ഇങ്ങനെ വെച്ചിരുന്ന ഒരാളെങ്കിലും പോവായിരുന്നെങ്കിൽ പിന്നെ ഉണ്ടായിരുന്നു. ഇത് അത്തരത്തിലൊന്നും ഒരു ജയവും ഒരു റോളും പാർട്ടിയുടെ ജയത്തിന് വേണ്ടി അദ്ദേഹത്തിന് വർഷങ്ങളായിട്ട് ഒരു തരത്തിലുള്ള പാർട്ടി ഇനിഷ്യേറ്റീവ് കൊടുക്കാത്ത ആളുകൾ, നിങ്ങളിവിടെ സന്ദീപ് വാര്യർ വരെ പാർട്ടിയിൽ നിന്ന് അകന്നിക്കുന്ന വാർത്തകൾ വരെ, നിങ്ങൾ അതൊക്കെ കുറച്ചും കൂടെ കൊടുക്കാൻ നോക്കാം. ഇപ്പൊ ജോലി ചെയ്യാത്ത ആളാണ്. അതൊക്കെ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്, അത് അദ്ദേഹം കൂടെ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇവിടെ ഈ ചെറിയ ചെറിയ പറഞ്ഞ കാര്യങ്ങൾ വലിയ പർവ്വതീകരിച്ച് അതിനിങ്ങനെ ഭയങ്കര സംഭവമായിട്ട് വാർത്ത കൊടുക്കാൻ ഇങ്ങനെ ഒരു മത്സരവും അതിൻ്റെ ഫോളോ അപ്പ് മാത്രമായിട്ട് ചില മാധ്യമ പ്രവർത്തകർ ആ ഒരു ഫോളോ അപ്പ് മാത്രമായിട്ട് തുടക്കം മുതൽ. കഴിഞ്ഞ ദിവസം എന്നോട് വന്നിട്ട് ഒരാൾ ചോദിച്ചു സ്ഥാനാർത്ഥി ആരുടെ നോമിനിയാണ്, സ്ഥാനാർത്ഥി ജനങ്ങളുടെ നോമിനിയായിട്ട് എം എൽ എ ആവാറായി, ഇനിയിപ്പോൾ ആകെ 5-8 ദിവസം ബാക്കിയുള്ളൂ. ഇപ്പോഴും അത് മാത്രമൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചില മാധ്യമ പ്രവർത്തകരുണ്ട്. അത് മാത്രം ഞാൻ ഇതിനൊന്ന് പറഞ്ഞിട്ട് കേട്ടോ, അതുമാത്രം പിന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ട്. പക്ഷെ ഇവിടെ ഞങ്ങളെന്താ, ഞങ്ങളുടെ പ്ലസ് എന്താ, ഞങ്ങൾക്ക് ജനങ്ങൾ നൽകുന്നപ്പം നിങ്ങളത് കണ്ടു. കല്യാണ വീട്ടിലാണെങ്കിലും തെരുവിലാണെങ്കിലും കടകളിലാണെങ്കിലും വീടുകളിലാണെങ്കിലും ഒക്കെ ആളുകൾ ഞങ്ങളുടെ കാൻഡിഡേറ്റിന് കൊടുക്കുന്ന ഒരു അക്സെപ്റ്റൻസ് ഉണ്ട്. അതാണ് തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അത് ഏറ്റവും പോസിറ്റീവായിട്ട് ഞാൻ വളരെ സ്നേഹത്തോടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ടി വിയിലെ കൊടുങ്കാറ്റ് കണ്ടിട്ട് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിനെ അത് സ്വാധീനിക്കുമെന്ന് ആരും ധരിക്കേണ്ടതില്ല. ഞങ്ങൾ കംഫർട്ടബിളായി പാലക്കാട് മണ്ഡലം നിലനിർത്തിയിരിക്കുമെന്നുള്ളത് ഒരു വാക്കായി നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുക. ഓക്കെ, കൺവെൻഷന് വരൂലെന്നാ നിങ്ങളെ കൺവെൻഷന് മുമ്പിൽ പിന്നെ നേതാക്കന്മാർ ACC നേതാക്കന്മാർക്ക് ഉണ്ടായ സ്ഥലമില്ലാത്ത കാരണം പുറകിൽ ഞാനന്ന് സ്റ്റേജിൽ ഇരുന്നിട്ടേ ഇല്ല ശരിക്കും. അപ്പൊ അതെന്തായിരുന്നു കാര്യം. ചാണ്ടി ഉമ്മൻ ഈ തെരഞ്ഞെടുപ്പിന്റെ നടത്തിപ്പുകാരിൽ ഉൾപ്പെട്ട ആൾ തന്നെയാണ്. നിങ്ങൾ അദ്ദേഹത്തെ എന്തൊക്കെ ചെയ്യാൻ നോക്കി? അദ്ദേഹം ഇപ്പൊ ഇവിടെ വന്നു പോയൊരാള് ഇപ്പം 3 തെരഞ്ഞെടുപ്പ് അടക്കമാണ്. ഇനി മാത്രമല്ല കേരളത്തിൽ ഒരുപാട്, അപ്പം ശ്രീ രമേശ് ചെന്നിത്തല ഇതുവരെ ഇവിടെ ആകെ ഒരു തവണയേ വന്നുള്ളൂ. ശ്രീ ചാണ്ടി ഉമ്മന് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലയുണ്ട്. അറിയാമോ ഞാൻ പറയട്ടെ? അല്ലല്ല ഞാൻ പറഞ്ഞത് അല്ല, ശ്രീ ചാണ്ടി ഉമ്മന് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലയുണ്ട്. ശ്രീ ഇപ്പം നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇപ്പം അദ്ദേഹത്തിന് പാലക്കാട്ട് എന്തോ ഒരു പ്രശ്നമുണ്ടെന്നാണല്ലോ നിങ്ങളുടെ ചോദ്യത്തിൻ്റെ അർത്ഥം. ഞാനുമായിട്ട് ഒരു പ്രശ്നമില്ല സഹോദര. ചേലക്കരയിൽ അദ്ദേഹം എല്ലാ ദിവസവും ഉണ്ടായിരുന്നോ? വയനാട്ടിൽ ശ്രീമതി പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമ്പോൾ എല്ലാ ദിവസം ഉണ്ടായിരുന്നു. അദ്ദേഹം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലക്കാരനാണ്. ഈ പാർട്ടി ഇപ്പം പാലക്കാട് ബൈ ഇലക്ഷൻ ഫേസ് ചെയ്യാനായിട്ട് ഇവിടെ കുറേ ലീഡർഷിപ്പിനെ അസൈൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കമ്പയർ ചെയ്യുന്ന ഏതുമായിട്ടാണെന്നറിയോ? നിങ്ങൾ തൃക്കാക്കരയുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. തൃക്കാക്കര ബൈ ഇലക്ഷൻ്റെ പ്രത്യേകത തൃക്കാക്കരയിൽ മാത്രമേ ബൈ ഇലക്ഷൻ ഉള്ളൂ. പുതുപ്പള്ളി ബൈ ഇലക്ഷൻ്റെ പ്രത്യേകത പുതുപ്പള്ളിയിൽ മാത്രമേ ബൈ ഇലക്ഷൻ ഉള്ളൂ. ഇതിപ്പോൾ 7 അസംബ്ലി ഉൾക്കൊള്ളുന്ന
ഒരു പാർലമെന്റ്, അതും ശ്രീമതി പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന ഒരു പാർലമെന്റ്, അവിടെ നിങ്ങൾ മത്സരിക്കുകയാണ് 500,000 ഭൂരിപക്ഷത്തിന് വേണ്ടിയിട്ട്. അവിടെ കുറേ നേതാക്കന്മാർക്ക് ചുമതലയുണ്ട്. ഇപ്പം ഞാൻ പറയട്ടെ, എനിക്ക് കേരളത്തിലെ പൊളിറ്റിക്സിൽ, കേരളത്തിലെ പിന്നെ നേതാക്കന്മാരിൽ വളരെ ആത്മബന്ധമുള്ള ഒരാളാണ് എ പി അനിൽകുമാർ. ഒരു വാർത്ത ഞാൻ പറയാം, എ പി അനിൽകുമാറിൻ്റെ അസാന്നിധ്യം പാലക്കാടുണ്ട്. കൊടുത്തു വന്നിട്ടില്ല, വന്നിട്ടില്ല. എന്ന് വന്നേ? അല്ല, അദ്ദേഹം പറയട്ടെ, അതല്ല പറയട്ടെ, അത് അദ്ദേഹം വന്നിട്ടില്ല പറയട്ടെ. ഞാൻ പറയട്ടെ സഹോദര, അദ്ദേഹം വന്നിട്ടില്ല, രാത്രിയിലാണ്. ഞാനിങ്ങനെ നിരന്തരമായിട്ട് അനിലേട്ടൻ, ഞാനൊരു ഇലക്ഷൻ മത്സരിക്കുമ്പോൾ നിങ്ങളൊന്നും വരണ്ടേ വരണ്ടേ എന്ന് പറഞ്ഞ് ചൊറയാക്കിയിട്ട് ഒരു ദിവസം അദ്ദേഹത്തിന് ഒന്നും ചെയ്യാനില്ലാത്തൊരു സമയത്ത് രാത്രി വന്നിട്ട് പറഞ്ഞ് നിൻ്റെ ചൊറ തീർക്കാൻ വേണ്ടി വരികയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ മൂന്ന് ഇലക്ഷനാണ്, മൂന്ന് ഇലക്ഷനാകുമ്പോൾ എല്ലാ ആളുകൾക്കും വിവിധങ്ങളായ ചുമതലകളുണ്ട്. ആ ചുമതലകൾ എല്ലാ നേതാക്കന്മാരും കൃത്യമായി നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ മുരളിയേട്ടൻ്റെ ചോദ്യം കഴിഞ്ഞപ്പം എനിക്കൊരു സന്തോഷമുണ്ട്. കാരണം മുരളിയേട്ടൻ വരുന്നു എന്ന് പറഞ്ഞിട്ട് അന്ന് രാവിലെ എന്നോട് ചോദിച്ചത് എന്തറിയോ, പ്രിയങ്ക ഗാന്ധി വരുന്നില്ലല്ലോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, പ്രിയങ്ക ഗാന്ധിക്ക് എൻ്റെ സ്ഥാനാർത്ഥിത്വവുമായിട്ട് ബന്ധപ്പെട്ട് എതിർപ്പുണ്ടെന്ന് പറഞ്ഞൊരു വാർത്ത കൊടുത്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ നമ്മൾ ഈ വാർത്തകൾ, ഞാൻ ചോദിച്ചോട്ടെ. അപ്പം അതിനകത്ത് ഈ വാർത്തകൾക്ക് വേണ്ടി സ്പേസ് ഉണ്ടാക്കാനുള്ള ശ്രമം, അല്ല വാർത്തകൾക്ക് വേണ്ടി സ്പേസ്. ഞാൻ പറയട്ടെ, ഇപ്പം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അപ്പം അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തനോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. എനിക്കൊരുപാട് കോൺഗ്രസ് പ്രവർത്തകർ അയച്ചെന്നൊരു വീഡിയോയാണ്. അപ്പം ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ ആ മാധ്യമപ്രവർത്തനം ചോദിക്കുന്നു, സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റിയിൽ ഓഫീസിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, കോൺഗ്രസ് ഇങ്ങനെ ഏർപ്പാടുണ്ടോ? അയ്യോ, കോൺഗ്രസ് എല്ലാം അപ്പനാപ്പനയാണ്, ആരും ഒന്നും ചെയ്യില്ല. അപ്പം എത്ര പ്രവർത്തകരാണെന്നറിയാം, അദ്ദേഹത്തിന് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്ത എത്ര പ്രവർത്തകരെന്നെ വിളിച്ചിട്ട് വലിയ സങ്കടം പറഞ്ഞറിയാം. അങ്ങനെ നമ്മുടെ പ്രവർത്തകരെ, നേതാക്കന്മാരെ ഇൻസൾട്ട് ചെയ്യുമ്പം അതിനെപ്പറ്റിയ പറയാൻ വന്ന് ബി ജെ പിക്ക് അകത്ത് ഒരു അഗ്നിപർവ്വതം പൊങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പോഴത്തെ പ്രതികരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കുക, ഇന്നലെ കൊഴപ്പണമായിട്ട് ബന്ധപ്പെട്ടൊക്കെ അവരുടെ സംസ്ഥാന പ്രസിഡന്റ് ഒന്ന് പറയുന്നു, ഇവിടെ മത്സരിക്കും എന്ന് പറഞ്ഞിരുന്ന സ്ഥാനാർത്ഥി വേറൊന്ന് പറയുന്നു. ഒരേ വിഷയത്തെ സംബന്ധിച്ച് അതിൻ്റെ പിന്നിൽ രണ്ട് ആരോപണങ്ങൾ. സംസ്ഥാന പ്രസിഡന്റ് പിന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ നേരിട്ട് അറ്റാക്കിയ ഒരു ബന്ധവുമില്ലാത്ത കാര്യത്തിന്. കാരണം ഇവിടെ അവരെ പരാജയപ്പെടുത്താൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നുള്ള അവർക്ക് കൃത്യമായിട്ട് അറിയാം. അവരെ ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അവരുടെ തന്നെ വേറെ നേതാവ് പത്രസമ്മേളനം വിളിച്ച് വേറെ പറയുന്നു. അപ്പോൾ അവിടെ പുകയുന്ന അഗ്നിപർവ്വതം, അത് തീർച്ചയായിട്ടും പാലക്കാട് 13-ാം തീയതി ജനങ്ങൾ അതിൻ്റെ പൊട്ടൽ രേഖപ്പെടുത്തും, 23-ാം തീയതി അതിൻ്റെ ലാവ പുറത്തു വരും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതാ ചോദ്യം എന്നോടാണല്ലോ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അത് ചാനലിൽ കാണുന്നതല്ല, അഗ്നിപർവ്വതം പുകയുന്നത് അകത്താണ്. ചാനലിൽ കാണുന്ന വാർത്തയല്ല, വാർത്ത നിങ്ങൾ കൊടുക്കുന്നില്ലല്ലോ, നല്ല കാണാൻ പറ്റുള്ളൂ.